Hi, welcome to Mathematics Made Easy by Mary MJ. Today we are discussing algebra of arithmetic sequences. Algebra means it is the nth term, that is Tn. So last class I discussed about nth term of the arithmetic sequence. So nth term allengil algebraic sequence, algebraic expression nu parayunnathu f plus n minus 1 into d. ഇത് നമുക്ക് റീഅറേഞ്ച് ചെയ്ത് എഴുതാൻ പറ്റും. ദാറ്റ് ഇസ് എഫ് പ്ലസ് ഈ ഡി ഈ ബ്രാക്കറ്റിനകത്തേക്ക് മൾട്ടിപ്ലൈ ചെയ്യാം. സോ വിൽ ഗെറ്റ് എൻ ഡി മൈനസ് ഡി, ഓർ ദാറ്റ് ഇസ് ദ സെയിം ആസ് എൻ ഡി, വി കൻ റൈറ്റ് ഇറ്റ് ഫസ്റ്റ്, അല്ലെങ്കിൽ എൻ ഡി അല്ലെങ്കിൽ ഡി എൻ പ്ലസ് എഫ് മൈനസ് ഡി. സോ algebraic expression or nth term of an arithmetic sequence can be written as common difference into n plus first term minus common difference, that is the same as dn plus f minus d. It is very important result. Nth term of an arithmetic sequence kaana formula aanu idu, that is dn plus f minus d allengil f plus n minus 1 into d. Idellam nth term kaana formula aanu. We'll use this in some of the questions given here. First question is, prove that the arithmetic sequence with first term 1 by 3 and common difference 1 by 6 contains all natural numbers. So, ഒരു arithmetic sequence ലെ first term 1 by 3 ഉം common difference 1 by 6 ഉം ആയിട്ടുള്ള ഒരു സീക്വൻസ്, അതിനകത്ത് എല്ലാ നാച്ചുറൽ നമ്പേഴ്സും ഉണ്ടെന്നാണ് പ്രൂവ് ചെയ്യേണ്ടത്. സോ കൺസിഡർ ദ ഫസ്റ്റ് ടേം ആസ്, ദാറ്റ് ഇസ് എഫ് ആസ് 1 ബൈ 3 ആൻഡ് കോമൺ ഡിഫറൻസ് ഇസ് 1 ബൈ 6. സോ ഇൻ ഓർഡർ ടു പ്രൂവ് ദാറ്റ് ഓൾ നാച്ചുറൽ നമ്പേഴ്സ് ആർ കമ്മിങ് ഇൻ ദാറ്റ് സീക്വൻസ്, ഫസ്റ്റ് വി ഹാവ് ടു ഫൈൻഡ് ഔട്ട് ദി ആൾജിബ്രൈക് എക്സ്പ്രഷൻ. സോ ആൾജിബ്രൈക് എക്സ്പ്രഷൻ ദാറ്റ് ഇസ് ടി എൻ. ടി എൻ ഇസ് ഡി എൻ പ്ലസ് എഫ് മൈനസ് ഡി. nth term കാണുന്ന ഫോർമുല എപ്പോഴും ഫോർമുല ഫസ്റ്റ് എഴുതുക, ഡി എൻ പ്ലസ് എഫ് മൈനസ് ഡി, ദാറ്റ് ഇസ് ഈക്വൽ ടു ഡി ഇസ് 1 ബൈ 6 ഇൻറ്റു എൻ പ്ലസ് എഫ് മൈനസ് ഡി, ദാറ്റ് ഇസ് 1 ബൈ 3 മൈനസ് 1 ബൈ 6. സിംപ്ലിഫൈങ് ദിസ് 1 ബൈ 6 എൻ പ്ലസ്, ഹിയർ വി കൻ മേക്ക് ദ ഡിനോമിനേറ്റർ സെയിം. ഹിയർ ഡിനോമിനേറ്റർ, ഹിയർ ഇറ്റ് ഇസ് 3, ഹിയർ ഇറ്റ് ഇസ് 6, ഒരേ ഡിനോമിനേറ്റർ ആക്കുക, അല്ലെങ്കിൽ വേറൊരു മെത്തേഡ് എന്ന് വെച്ചാൽ നമുക്ക് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. സോ ഇഫ് യു ക്രോസ് മൾട്ടിപ്ലൈങ് ഹിയർ, ദിസ് 6 കം ടു ദിസ് സൈഡ്, ദാറ്റ് ഇസ് 1 ഇൻറ്റു 6 മൈനസ് 1 ഇൻറ്റു 3 ഡിവൈഡഡ് ബൈ 3 ഇൻറ്റു 6. വി കൻ ഡു ബൈ ദ മെത്തേഡ് ഓഫ് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ. സോ ദാറ്റ് ബിക്കംസ് 1 ഇൻറ്റു 6 മൈനസ് 1 ഇൻറ്റു 3 ഡിവൈഡഡ് ബൈ 3 ഇൻറ്റു 6. സോ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ യു കൻ മേക്ക് ദ ഡിനോമിനേറ്റർ സെയിം ബൈ മൾട്ടിപ്ലൈങ് ദ ന്യൂമറേറ്റർ ആൻഡ് ഡിനോമിനേറ്റർ ബൈ 2. അപ്പൊ 6 ആവും ഡിനോമിനേറ്റർ. സോ എനി വൺ മെത്തേഡ് യു കൻ ഗോ ഫോർ. സോ ദാറ്റ് ഇസ് 1 ബൈ 6 എൻ പ്ലസ് 6 മൈനസ് 3 മീൻസ് ഇറ്റ് ഇസ് 3 ഡിവൈഡഡ് ബൈ 3 ഇൻറ്റു 6. ദിസ് 3 ക്യാൻ ബി ക്യാൻസൽഡ്. സോ ദാറ്റ് ബിക്കംസ് 1 ബൈ 6 എൻ പ്ലസ് 1 ബൈ 6. So that is equal to n plus 1 by 6. ഇതാണ് നമുക്ക് nth term ആയിട്ട് കിട്ടുന്നത്. Nth term is equal to n plus 1 divided by 6. So now, if I'm putting the values for n, we are checking whether all natural numbers are coming in the sequence. So any natural number, so let me take n is equal to 1, 2, 3, etc. If I am giving n is equal to 1, you will get the value 1 plus 1, that is 2 by 6, or it is 1 by 3. So already first term we know it is 1 by 3. Now if I am giving n is equal to 5, what happens to Tn? N in 5 kodukumbo Tn endav? It is T5, which is equal to 5 plus 1 by 6, that is equal to 6 by 6, that is 1. So anjamtha term kittunnathaanu 1. ഇതേപോലെ നെക്സ്റ്റ് എന്നിന് എത്ര കൊടുക്കാം? എന്നിന് 11 കൊടുത്തു നോക്കാം. എന്നിന് 11 കൊടുക്കുമ്പോൾ ടി 11 ഈസ് ഈക്വൽ ടു
11 plus 1 by 6 means it is 12 by 6, that is equal to 2. So we are getting the second natural number. Natural numbers means 1, 2, 3, 4, 5, etc. N in 5 koduthappo 1 kitti, N in 11 koduthappo 2 kitti. Inyo, ini namukku next, ivide 5, 11 aanu. Ini next endu kodukkam? Plus 6 add idha, if you are giving 17. N in 17 koduthal, T 17. 17th term endavum? 17 plus 1 by 6, that is equal to 18 by 6, which is equal to 3. So, like this way, if I am giving the values for n, 5, 11, 17, pinna next and 23. So, adilu 6 and difference which itan koduthu kaniyal, we'll get all the natural numbers, 1, 2, 3, etc. in that sequence. So, all the natural numbers are coming in this given sequence. Now, second question. Prove that the squares, of all the terms, of the arithmetic sequence 4, 7, 10, etc. belong to the sequence. Prove that the squares of all the terms of this arithmetic sequence, ella terms in the square, ide sequence il thanne undu nu kaanikkanam. How will you prove it? So always see what is the nth term. Nth term nu anna formula endana? Dn plus f minus d. So that is equal to common difference here, it is 3, 3n plus first term is 4 and common difference is 3. So nth term is 3n plus 1. Nth term tn is equal to 3n plus 1. Oro term in the square room, ide sequence le verundundu nu kaanikkanam. So e sequence in the form, idilte edoru term in the form eduthalum, it will be of the form 3n plus 1. இப்ப நான் 3n plus 1 இன் ஸ்கொயர் செய்தாலும் அது எந்த ஏது ஃபார்முல வரணும் 3 into a multiple plus 1 உள்ள ஃபார்முல வரையானെങ്കിൽ we can say that it is also contained in this belong to that particular sequence னு காணிக்க. So I am finding out what is 3n plus 1 whole square. 3n plus 1 whole square means it is a plus b whole square, that is 3n square plus 2 into 3n into 1 plus 1 square. That is equal to 9n square plus 6n plus 1. And this we can write it as in these two, we can say that 3 is common in these two. So I am taking a 3 outside, remaining 3n square plus 2n, then plus 1. So this can be written as 3 into a multiple, let k be the multiple, plus 1. இது ஒரு ஒற்ற term ஆக்கிடுக, 3 இந்த கூட, எந்த ஒரு நம்பர் மல்டிப்ளை செய்து பிளஸ் ஒன். சோ வி காட் இன் த சேம் ஃபார்ம் ஆஃப் தி nth டேர்ம் ஒரு ஆல்ஜிபிரேக் எக்ஸ்பிரஷன். அப்போ ஈ ஆல்ஜிபிரேக் எக்ஸ்பிரஷன் ஸ்கொயர் எடுத்து செய்தப்பழும் எனக்கு அதே ஃபார்முல தான் கிட்டி. வாட் யூ மீன் பை தட்? சோ இன் தி சீக்வன்ஸ், ஆ சீக்வன்ஸில் உள்ள ஓரோ டேர்ம்ஸும் அதிண்ட ஸ்கொயர்ஸும் பிலாங் டு தி சேம் சீக்வன்ஸ். ஹென்ஸ் தெர்ஃபோர் all the squares, therefore squares of the given sequence, given terms, squares of all the terms, squares of all the terms of the arithmetic sequence is also in the given sequence. So appo nammal endha cheythathu avade, what we have done is first we took what is the algebraic expression, pinna adinte square edukka, because we have to prove that square term also is coming in the same sequence aanu kaanikkanad. Appo inde square eduthu, square namukku engane ezhuthan patti in the same form as the algebraic expression, that is 3 into a multiple plus 1 in the formula.
So we can say that that squares also are belong to the same sequence. Now next question. Prove that the arithmetic sequence 5, 8, 11, etc. contains no perfect squares. No perfect squares. So, ഇതിനകത്ത് പെർഫെക്റ്റ് സ്ക്വയേഴ്സ് വരുന്നില്ല എന്നാണ് കാണിക്കേണ്ടത്. അതായത് ഇൻ ദിസ് നോ പെർഫെക്റ്റ് സ്ക്വയർ, നൺ ഓഫ് ദ പെർഫെക്റ്റ് സ്ക്വയേഴ്സ് ആർ കമ്മിങ് ഇൻ ദ ഗിവൺ സീക്വൻസ് കാണിക്കണം. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ആൾജിബ്രേക്ക് എക്സ്പ്രഷൻ കാണണം. വാട്ട് ഇസ് ആൾജിബ്രേക്ക് എക്സ്പ്രഷൻ? ആൾജിബ്രേക്ക് എക്സ്പ്രഷൻ മീൻസ് ഇറ്റ് ഇസ് ടി എൻ. ടി എൻ ഇസ് ഈക്വൽ ടു ഡി എൻ പ്ലസ് എഫ് മൈനസ് ഡി. And d common difference is 3, 3n plus first term minus common difference. That is equal to 3n plus 2. So general expression allengil algebraic expression 3n plus 2 aanu. Ini idinte squares nokka. 3n plus 2 whole square. That is 3n square plus 2 into 3n into 2 plus 2 square. That is equal to 9n square plus 6 into 2 is 12n plus 4. So, ഇതിനകത്ത് എല്ലാത്തിനകത്തും 3 കോമൺ ഒന്നുമില്ല. നമുക്ക് എപ്പോഴും ഈ ഫോമിലാണ് ആണ് നമുക്ക് ആ സീക്വൻസിലുള്ള എക്സ്പ്രഷൻസ് ടേംസ് ഒക്കെ ഈ ഫോമിലായിരിക്കണം. 3 ഇൻറ്റു എ മൾട്ടിപ്പിൾ പ്ലസ് 2. അപ്പൊ ഇതിനകത്ത് മൂന്നിനകത്തും മൂന്ന് ടേംസിലും 3 കോമൺ ആയിട്ട് ഫസ്റ്റ് 2 ലുണ്ട്, പക്ഷെ ലാസ്റ്റ് ടേമിലില്ല. അപ്പൊ അത് നമുക്കൊന്ന് റീഅറേഞ്ച് ചെയ്ത് എഴുതാം. 9n സ്ക്വയർ പ്ലസ് 12n പ്ലസ് 4-നെ 3 പ്ലസ് 1 എന്ന് എഴുതാം. സോ നൗ വി കെൻ സീ ദാറ്റ് ഇൻ ദ ഫസ്റ്റ് 3 ടേംസ് 3 ഇസ് കോമൺ. സോ ആദ്യത്തെ മൂന്ന് ടേംസിൽ 3 കോമൺ ആണ്. ആ 3-നെ ഐ എം ടേക്കിംഗ് ഇറ്റ് ഔട്ട് സൈഡ്. സോ റിമൈനിങ് 3n സ്ക്വയർ പ്ലസ് 4n പ്ലസ് 1, ബാക്കിയുള്ള പ്ലസ് 1 എക്സ്ട്രാ ആക്കി എഴുതി. ദിസ് ഈക്വൽ ടു 3 ഇൻറ്റു എ മൾട്ടിപ്പിൾ അല്ലെ, 3 ഇൻറ്റു ഒരു ടേം പ്ലസ് 1. പക്ഷെ നമുക്ക് ഈ ഇതിനകത്തുള്ള ജനറൽ എക്സ്പ്രഷൻ ഏത് ഫോമിലാണ് വരുന്നത്? 3 ഇൻറ്റു എ മൾട്ടിപ്പിൾ പ്ലസ് 2 എന്നുള്ള ഫോമിലാണ്. നമുക്ക് ഈ ഈ സീക്വൻസിലുള്ള ഏതെല്ലാം ഈ ഒരു സീക്വൻസ് എടുത്തു കഴിഞ്ഞാൽ, ഇഫ് ഇറ്റ് ഇസ് ആൻ അരിത്മെറ്റിക് സീക്വൻസ്, ആ സീക്വൻസിലുള്ള ഓരോ ടേംസും വിൽ ബി ഹാവിംഗ് ദ സെയിം പ്രോപ്പർട്ടി. ഇപ്പൊ ഇതിനകത്ത് ഒരു ടേം എടുത്തു കഴിഞ്ഞാൽ ഇറ്റ് വിൽ ബി ഹാവിംഗ് ദ പ്രോപ്പർട്ടി ഇറ്റ് വിൽ ബി 3 ഇൻറ്റു എ മൾട്ടിപ്പിൾ പ്ലസ് 2. അപ്പൊ ഈ ഫസ്റ്റ് ടേം ഉണ്ടോ? 3 ഇൻറ്റു 1 പ്ലസ് 2 ആണ്. നെക്സ്റ്റ് ടേം ഇസ് 3 ഇൻറ്റു 2 പ്ലസ് 2. അങ്ങനെ ഇതിലത്തെ ഓരോ ടേംസ് വരുന്നതും ഇതേ ഫോമിലായിരിക്കും. സോ അങ്ങനെയാണെങ്കിൽ അതിന്റെ സ്ക്വയേഴ്സ് ആണെങ്കിലും ഏതൊരു ടേം ആണെങ്കിലും ഇറ്റ് ഷുഡ് ബി ഓഫ് ദ സെയിം ഫോം. പക്ഷെ ഇവിടെ നോക്ക്, ഹിയർ വി ആർ ഗെറ്റിംഗ് ഇറ്റ് ഇസ് ഓഫ് ദ ഫോം 3k + 1, 3 ഇൻറ്റു എ മൾട്ടിപ്പിൾ പ്ലസ് 1 ആണ്. സോ ദാറ്റ് മീൻസ് ഇതിനകത്തുള്ള ടേംസ് അതേ ഫോമില വരിക. സോ വാട്ട് ക്യാൻ വി സേ? ദ സ്ക്വയേഴ്സ് ഡസ് നോട്ട് belong to the sequence, does not belong to the arithmetic sequence. Next we are discussing about sums and terms. So in this I'll show you one example. What is arithmetic sequence? I am going to take 1 4 7 10, 13, 16, etc. സോ ഇതിൽ കോമൺ ഡിഫറൻസ് 3 ആണ്. അങ്ങനെയുള്ള ഒരു അരിത്മെറ്റിക് സീക്വൻസ് എടുത്തു. അപ്പൊ ഞാൻ ആദ്യത്തെ മൂന്ന് ടേംസ് മാത്രം ഡിസ്കസ് ചെയ്യാം നമുക്ക് ആദ്യം. ദാറ്റ് ഇസ് ഐ എം ടേക്കിംഗ് ദ ഫസ്റ്റ് 3 ടേംസ് 1, 4, 7. ഇനി ഇത് തമ്മിലൊരു റിലേഷൻ ഉണ്ട്, ഈ മൂന്ന് ടേംസും തമ്മിലുള്ള റിലേഷൻ. സി ഇഫ് ഐ എം ആഡിങ് ദ ഫസ്റ്റ് ആൻഡ് തേർഡ്, സോ അതായത് ഫസ്റ്റും തേർഡും കൂടെ ആഡ് ചെയ്താൽ what you are getting 1 + 7 which is equal to 8. Adinte half aanu middle term. So how can you write the middle term? If a b c are 3 terms of the arithmetic sequence, then middle term b can be written as first term plus third term divided by 2. Appo moonu terms thannittundengil a b c nu parayna moonu consecutive terms of an arithmetic sequence, then the middle term can be written as a sum of first and third divided by 2. So, idu important result aanu.
if you want to apply anywhere in the problem, you have to remember all these things. Okay, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക. നെക്സ്റ്റ് 147, ആ മൂന്ന് ടേംസ് ഒരു പ്രാവശ്യം കൂടെ നമുക്ക് എടുക്കാം. 147, ഈ മൂന്ന് ടേംസും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ, ദാറ്റ് ഇസ് 1 + 4 + 7. If I'm adding all these three terms, we'll get it as 12. And ഈ 12 എന്ന് പറയുന്നത് ഇറ്റ് ഇസ് 3 times ദ മിഡിൽ ടേം. സോ ഇഫ് 3 terms ആ ഗിവൺ, ഫസ്റ്റ് 3 terms അല്ലെങ്കിൽ എനി കോൺസിക്യൂട്ടീവ് 3 terms തരുവാണെങ്കിൽ അതിൻ്റെ മിഡിൽ ടേം, ഇഫ് യു ആർ ആഡിങ് ഓൾ ദീസ് 3 terms, a + b + c മൂന്നും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ we'll get it as it is 3 times the middle term. Sum of the 3 terms is equal to 3 times its middle term. So ABC is are the 3 consecutive terms, then a + b + c can be written as 3 times of B. So adu vera result aanu. ഇതൊക്കെ നമുക്ക് ഈ പ്രോബ്ലംസ് വരുമ്പോൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം പറയുന്നത്. ഇനി നെക്സ്റ്റ് നമ്മൾ അവിടുത്തെ എല്ലാ ടേംസ്, അതായത് 6 terms ഞാൻ അവിടെ എഴുതിയിട്ടുണ്ട്, 147, 10, 13, 16, അത് ഫുള്ള് നമുക്ക് എടുക്കാം. 147, 10, 13, 16. സോ ഇവിടെ 6 terms ആണ് എഴുതിയിരിക്കുന്നത്. ഇതൊക്കെ ഇത് അരിത്മെറ്റിക് സീക്വൻസ് ആണ്. അതിലത്തെ 6 terms ഐ റിട്ടേൺ ഹിയർ. സോ ഇവിടെ നിങ്ങൾക്ക് നോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേമും കൂടെ ആഡ് ചെയ്യുമ്പോൾ യു ആർ ഗെറ്റിംഗ് ഇറ്റ് ആസ് 17. If I'm adding second term and fifth term, there also we are getting 17. If you're adding 7 and 10, there also I'm getting 17. So, ഇത് ശരിക്കും 6 terms ആണെങ്കിൽ 3 pairs ആണ്. First termും 6th termും കൂടെ ആഡ് ചെയ്യുന്നതും, then second termും 5th termും കൂടെ ആഡ് ചെയ്യുന്നതും, then third termും 4th termും കൂടെ ആഡ് ചെയ്യുന്നതും സെയിം ആയിരിക്കും. That is, sum of T1 and T6 will be equal to sum of T2 and T5 will be the same as sum of T3 and T4 in the case of an arithmetic sequence which consists of 6 terms. So, ingane pairs aaki namukku cheyidittum അതിന്റെ വാല്യൂസ് ഒക്കെ കാണണമെങ്കിൽ ഇതൊക്കെ നമുക്ക് ചിലപ്പോൾ യൂസ് ചെയ്യേണ്ടി വരും. വിൽ ഡു സം പ്രോബ്ലംസ് നൗ. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ദി ഫസ്റ്റ് ടേം ഓഫ് ആൻ അരിത്മെറ്റിക് സീക്വൻസ് ഈസ് 1 ആൻഡ് ദി സം ഓഫ് ദി ഫസ്റ്റ് 4 terms is 100. Find the first 4 terms. Find the first 4 terms. ഇവിടെ തന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ ആദ്യം നോക്കുക. തന്നിരിക്കുന്നത് ഫസ്റ്റ് ടേം തന്നിട്ടുണ്ട്. ഇവിടെ ആകെ 4 terms ഉള്ളത്. 1, 2, 3, and 4. ഫസ്റ്റ് ടേം ഇസ് ഗിവൺ ആസ് 1. Sum of the first 4 terms, ആദ്യത്തെ 4 terms ഇന്റെ സമ്മ 100 ആണ്. സോ ഓരോ പേരും, ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റും ലാസ്റ്റും കൂടെ ആഡ് ചെയ്താലും സെക്കൻഡും തേർഡും കൂടെ ആഡ് ചെയ്താലും രണ്ട് പേഴ്സ് ആക്കാം. ഇത് ടോട്ടൽ ഫസ്റ്റ് 4 ടേംസിന്റെ സമ്മ 100 ആയതുകൊണ്ട് ഫസ്റ്റും ലാസ്റ്റും കൂടെ ആഡ് ചെയ്താൽ 50, ഇത് രണ്ടും കൂടെ ആഡ് ചെയ്താലും 50. സോ കാരണം രണ്ട് പേരാണ് അവിടെ ഉള്ളത്. സോ ഓരോ പേരും 50 ആയിരിക്കും. സോ അതിൽ ഫസ്റ്റ് ടേം ആണ് 1, അപ്പൊ പെയർ ആയതുകൊണ്ട് ഇവിടെ 49 ആയിരിക്കണം. സോ ഫസ്റ്റ് ടേം അറിയാം, ലാസ്റ്റ് ടേം അറിയാം. ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് എഫ് ആണ്, ദാറ്റ് ഇസ് 1, ആൻഡ് ലാസ്റ്റ് ടേം ഇസ് ദ ഫോർത്ത് ടേം, ദാറ്റ് ഇസ് f + 3d, ദാറ്റ് ഇസ് 49. ദെർഫോർ വി കൻ റൈറ്റ് 3d ഇസ് ഈക്വൽ ടു 49 - 1, ദാറ്റ് ഇസ് 48, ഓർ d ഈക്വൽ ടു 16. സോ d 16 ആണെങ്കിൽ ഫസ്റ്റ് ടേം 1 ആണെങ്കിൽ നെക്സ്റ്റ് ടേം എന്ത് വരും? ഡി 16 ആഡ് ചെയ്യുമ്പോൾ ദിസ് വിൽ ബി 17. പിന്നെയും 16 ആഡ് ചെയ്യുമ്പോൾ ദിസ് വിൽ ബി 33. സോ വി കൻ സീ ദാറ്റ് ദീസ് ടു പെയർസ്
ഈ രണ്ടെണ്ണം കൂടെ അതായത് സെക്കൻഡും തേർഡും കൂടെ ആഡ് ചെയ്താൽ ഇറ്റ് ഇസ് 50, ഫസ്റ്റും ലാസ്റ്റും കൂടെ ആഡ് ചെയ്താലും ഇറ്റ് ഇസ് 50. സോ ദ അരിത്മെറ്റിക് സീക്വൻസ് ഇസ് 1, 17, 33, and 49. Now, from this part, we'll do one more question. Write 3 arithmetic sequences with 100 as the sum, with 100 as the sum of the first 4 terms. Sum of the first 4 terms. മൂന്ന് അരിത്മെറ്റിക് സീക്വൻസ് എഴുതണം വിത്ത് 100 ആസ് എ സം ഓഫ് ദി ഫസ്റ്റ് 4 ടേംസ്. ആദ്യത്തെ 4 ടേംസിന്റെ സം 100 ആയിട്ട്. ഒരു അരിത്മെറ്റിക് സീക്വൻസ് നേരത്തെ നമ്മൾ കണ്ടുപിടിച്ച അത് തന്നെ എഴുതാം. ദറ്റ് ഇസ് 1. നെക്സ്റ്റ് 1 വി ഗോട്ട് ഇറ്റ് 17, 33, ദെൻ ലാസ്റ്റ് 1 ഇസ് 49. അപ്പൊ ഇവിടെ സം 100 ആണെങ്കിൽ, 4 ടേംസ് ആണെങ്കിൽ രണ്ട് പെയർസ് ഉണ്ടാവുക. അപ്പോൾ ഫസ്റ്റും ലാസ്റ്റും കൂടെ ആഡ് ചെയ്താലും 50 ആവണം, സെക്കൻഡും തേർഡും കൂടെ ആഡ് ചെയ്താലും 50 ആവണം. ഇനി അങ്ങനെയുള്ള രണ്ട് അരിത്മെറ്റിക് സീക്വൻസും കൂടെ എഴുതണം. സോ അനദർ അരിത്മെറ്റിക് സീക്വൻസസ് 4 വെച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ 4 സം എത്രയായിരിക്കണം? സം എപ്പോഴും പെയേഴ്സിന്റെ സം 50 ആയിരിക്കണം. അപ്പൊ 4 എടുക്കുകയാണെങ്കിൽ ഇപ്പുറത്ത് 46 വരും. That means f is equal to 4 and last term f plus 3d is equal to 46. That means 3d can be written as 46 minus 4, that is 42. Or d can be written as d 42 by 3, it is 14. So next terms in the varum 14 add idu kaniya, this will be 18. Again 14 add idu kaniya, it will be 32. Again 14 add idu kaniya, we will get it as 46. Now another arithmetic sequence we can write it as 7. If I am starting with 7 on the start cheyanengil last term we know it is 43 because sum should be 50. Ivide 50 kitti. Ini ivide edakilla rendu terms ide pole thana namaku kaanam. That is f plus 3d can be written as 43 or f is 7, so 3d can be written as 43 minus 7 which is equal to 36. Or d is equal to 12. So common difference 12 aayittu next sequence ezhudam. So 7, then common difference 12 aayumbo plus 12 add cheyumbo it is 19. 19 de kooda veendum 12 add cheyumbo it will be 31. Again 12 add cheyumbo it is 43. So nammal ivide 3 arithmetic sequence kandupidichu, idilellam sum 100 aanu. Again we can find out so many arithmetic sequences idhe pole thanne kaanam. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടുതൽ അരിത്മെറ്റിക് സീക്വൻസ് ഇങ്ങനെ നമ്മൾ ഫ്ലെക്സിബിൾ ആവണം. ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ ചെയ്ത് ഇപ്പൊ ഞാൻ 3 ചെയ്തു, നിങ്ങൾ അതുപോലെ 4 5 വേറെ വേറെ അരിത്മെറ്റിക് സീക്വൻസ് സമ്മ 100 ആയിട്ട് വരുന്ന ഒരുപാട് അരിത്മെറ്റിക് സീക്വൻസ് നിങ്ങൾ തന്നെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നെക്സ്റ്റ് വീഡിയോ നമ്മൾ സം ഓഫ് ദി അരിത്മെറ്റിക് സീക്വൻസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, സോ ഇതിനകത്ത് അരിത്മെറ്റിക് സീക്വൻസിൽ ആൾജിബ്രേക്ക് എക്സ്പ്രഷൻ യൂസ് ചെയ്യുന്നതും പിന്നെ ഈ കോൺസിക്യൂട്ടീവ് ടേംസിന്റെ സമ്മ് എങ്ങനെയാ കണ്ടുപിടിക്കുന്നത് അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തു. സോ പ്ലീസ് ഗോ ത്രൂ ദിസ് വീഡിയോ അഗെയിൻ ആൻഡ് അഗെയിൻ. ഈ അരിത്മെറ്റിക് സീക്വൻസിന്റെ ആൾജിബ്രേക്ക് എക്സ്പ്രഷൻ തറോ ആയിരിക്കണം. ഓക്കെ, സോ വിൽ കണ്ടിന്യൂ ഇൻ ദ നെക്സ്റ്റ് വീഡിയോ റിമൈനിങ് സം ഓഫ് ദ അരിത്മെറ്റിക് സീക്വൻസ്. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് മൈ വീഡിയോ. ദോസ് ഹു ഹാവ് ഇൻ സബ്സ്ക്രൈബ്ഡ്, please like, share and subscribe, and also click on the bell icon for more updates and notifications. Bye.